വയനാട്ടിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു പ്ലേസാണ് നെല്ലാർച്ചാൽ വ്യൂ പോയിന്റ്. ഇതിനടുത്താണ് ക്യൂൻ പ്രോപ്പർട്ടിയായ ദേവാസ് ഹെറിറ്റേജ് ഹോം സ്റ്റേ ഉള്ളത്. നല്ലൊരു സ്വിമ്മിംഗ് പൂളും പിന്നെ ക്യാമ്പ് ഫയർ സെറ്റപ്പുകളും ഇവിടെ ഉണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഗാർഡൻ എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയർ വർക്ക് അതിനെക്കുറിച്ച് പറയാതെ വയ്യ, അതിമനോഹരം. വളരെ ക്ലീൻ ആൻഡ് നീറ്റായി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അതുപോലെ തന്നെ ഇവിടുത്തെ സർവീസും മറ്റു ഫുഡും അതിമനോഹരം തന്നെ. അതുപോലെ തന്നെ നൈറ്റ് വൈബ് അത് വേറെ ലെവൽ തന്നെയാണ്. ക്യാമ്പ് ഫയറും കാര്യങ്ങളും ഡാൻസും പാട്ടും അതോടൊപ്പം ഫുഡും ആ നൈറ്റ് രാത്രി പറയാതെ വയ്യ, അതിമനോഹരം തന്നെ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി.